ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഒരു അടിപൊളി കിളിക്കൂടുമായാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. കിളിക്കൂട്ടിൽ 2 കുഞ്ഞു കിളികളെയും വെച്ചുകൊണ്ടാണ് ഇന്ന് ഞങ്ങളുടെ വീഡിയോ എത്തിയിട്ടുള്ളത്. സിമ്പിളായിട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റാണിത്. ഇത് നമുക്ക് വണ്ടിയിലൊക്കെ തൂക്കിയിടാനും പിന്നെ വീട്ടിലൊക്കെ അങ്ങനെ തൂക്കിയിടാനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി ക്രാഫ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ചകിരിയാണ് എടുത്തിട്ടുള്ളത്. ചകിരി ഇതുപോലെ ഇങ്ങനെ വേർപെടുത്തി എടുക്കണം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലെ ചകിരിച്ചോറ് മുഴുവനും വേർപെടുത്തി എടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഞാനിതാ ചകിരിച്ചോറൊക്കെ വേർപെടുത്തി എടുത്തിട്ടുണ്ട്. ഈ ക്രാഫ്റ്റ് എങ്ങനെ ചെയ്യുന്നതെന്ന് അറിയണ്ട. ഞാൻ ബലൂൺ വെച്ചിട്ടാണ് ഈ ക്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതുപോലൊരു ബലൂൺ ഇങ്ങനെ വീർപ്പിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് നീളത്തിലുള്ള ഒരു ബലൂണാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്, പക്ഷേ എനിക്കത് കിട്ടിയില്ല. അപ്പം ഞാൻ ഈ ബലൂണിൻ്റെ മുകളിൽ ഇതുപോലെ ടിഷ്യൂ ഗമ്മ് തേച്ചിട്ട് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ഞാൻ റൗണ്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഭാഗം ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗത്തും നന്നായിട്ട് ഗമ്മ് തേച്ച് ടിഷ്യൂ ഒട്ടിച്ചു കൊടുക്കണം. കംപ്ലീറ്റ് ആയിട്ടും ടിഷ്യൂ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് ഞാൻ ഗം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഈ ചകിരിച്ചോറ് വെതറി കൊടുക്കുന്നുണ്ട്. അത് നിർബന്ധമുള്ള കാര്യമല്ല, വേണമെങ്കിൽ ചെയ്താൽ മതി. അപ്പം നമ്മൾ ചകിരി വെച്ച് കൊടുക്കുന്ന ടൈമിൽ ഫുള്ള് വൈറ്റായിട്ട് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കാരണം കുറച്ച് ഗം അപ്ലൈ ചെയ്ത് അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ വെതറി കൊടുത്താൽ മാത്രം മതി. പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാരണം എന്ന് വിചാരിച്ചാൽ 2 ദിവസമെങ്കിലും ഇത് ഉണങ്ങാൻ വെക്കണം. നന്നായിട്ട് ഡ്രൈ ആയി എന്ന് നമുക്ക് ഇത് പിടിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പം മാത്രമേ നമുക്ക് ഈ ബലൂൺ പൊട്ടിക്കാൻ പാടുള്ളൂ. അപ്പം ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് ഇതിങ്ങനെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഡ്രൈ ആയി വരാനുള്ള കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇതിൻ്റെ അകത്ത് ബലൂണിൻ്റെ ഭാഗങ്ങളുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ആ ബലൂണിൻ്റെ ഭാഗങ്ങൾ അതിലുണ്ടാകുമ്പോൾ അതിങ്ങനെ ചുരുണ്ട് നിൽക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ടും നീക്കി കളയണം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ഗമ്മ് ചേർത്ത് കൊടുത്തിട്ട് ഇതിങ്ങനെ അറ്റമൊക്കെ ഒന്ന് മടക്കി റെഡിയാക്കി എടുക്കാം. അങ്ങനെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഭാഗം അങ്ങനെ മടക്കിയിട്ട് ഗമ്മ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചപ്പോൾ ശരിക്കും ഒട്ടിയിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ആണ് ഒന്ന് ഒട്ടിച്ച് കൊടുത്തത്. ഇതിൻ്റെ മുകളിൽ നമുക്ക് ചകിരിയാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ചകിരി ഒട്ടിച്ചു കൊടുക്കാനായിട്ട് ഞാൻ ഫെവിക്കോൾ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുത്തു. പക്ഷേ അത് ശരിക്കും അങ്ങോട്ട് ഒട്ടി വരുന്നില്ല. ടൈം എടുക്കുകയാണ് ഒട്ടിപ്പിടിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഗ്ലൂ ഗണ്ണ് വെച്ച് ഒട്ടിച്ച് നോക്കി. അപ്പം ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാകുമ്പം പെട്ടെന്ന് തന്നെ ഒട്ടിക്കാനും പറ്റുന്നുണ്ട്. കുറച്ച് ഗ്ലൂ ഗണ്ണ് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ അങ്ങനെ ഒന്നാക്കി കൊടുത്താൽ മതി. അപ്പോഴേക്കും ഈ ചകിരി നന്നായിട്ട് ഒട്ടി നിൽക്കുന്നുണ്ട്. ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കാൻ പറ്റും, പക്ഷേ കുറച്ചൊരു താമസം പിടിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏകദേശം നമ്മുടെ ചകിരി ഒട്ടിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തും നമുക്ക് ചകിരി ഒട്ടിച്ചു കൊടുക്കണം. അതും ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇപ്പോൾ ഒന്നി നിൽക്കുന്ന ചകിരി എല്ലാം ഒന്നിങ്ങനെ അമർന്ന് ഒന്ന് റെഡിയായി നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ നൂല് വെച്ചിട്ടൊന്ന് ചുറ്റി കൊടുക്കാം. നൂല് യെല്ലോ കളർ നൂലാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. എൻ്റെ കയ്യിൽ ഈ ഒരു കളറേ ഉള്ളതുകൊണ്ടാണ് ഞാനിത് ഉപയോഗിച്ചത്. ഇത് വെറുതെ ഇങ്ങനെ ചുറ്റി ഒന്ന് വെറുതെ ഗ്ലൂ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. കെട്ടേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് ഒതുങ്ങി കിട്ടും. ഒരു സൈഡിൽ ഇങ്ങനെ നൂല് വെച്ചിട്ട് ഈ ബാക്ക് ഭാഗം ഒന്ന് ഇങ്ങനെ ചുറ്റി എടുക്കാം. നമ്മുടെ കൂടെ ഏകദേശമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ ചെറിയൊരു പരിപാടി കൂടെ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ നീളത്തിൽ കുറച്ച് ചകിരി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് വന്നിട്ട് ഒന്ന് കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നീളത്തിലായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കണം.
അതിലെ നൂലൊന്ന് ഗ്ലൂ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചാൽ മതി. ഇതിൻ്റെ അറ്റം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അറ്റം കട്ട് ചെയ്തതിന് ശേഷം അതുപോലെ ഇങ്ങനെ കുറച്ച് മുകളിലോട്ട് ഇങ്ങനെ ആക്കിയെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഈ കൂടിൻ്റെ മുകളിൽ ഇത് ഒട്ടിച്ചെടുക്കാം. ഇതിങ്ങനെ കാണുമ്പോൾ നമുക്കൊരു വൃത്തി തോന്നില്ല. അതുകൊണ്ട് അതിൻ്റെ മുകളിൽ കുറച്ചുകൂടെ ഗം ആഡ് ചെയ്ത് കൊടുത്തിട്ട് ചകിരി ഇങ്ങനെ വെച്ചെടുക്കാം. ഇതിൻ്റെ ചുറ്റുഭാഗത്തായിട്ട് നമുക്ക് ചകിരി വെച്ചെടുക്കാം. അപ്പം നമ്മുടെ കൂട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ കൂട്ടിലേക്ക് ഒരു 2 കിളികളെ കൂടെ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ പഞ്ഞിയാണ് എടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ആദ്യം ഒരു ബോൾ രൂപത്തിൽ നമുക്ക് കുറച്ച് പഞ്ഞ് എടുക്കാം. അതിന് ശേഷം പിന്നെ കുറച്ച് വീതിയുള്ള ഇതിൽ പഞ്ഞി എടുത്തതിന് ശേഷം അത് വെച്ചിട്ട് ഒന്നുകൂടെ അങ്ങനെ കുറച്ച് നീളത്തിൽ ആക്കിയെടുക്കണം. അതൊന്നും ഇങ്ങനെ ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഗമ്മ് കുറച്ച് യൂസ് ചെയ്യാം. വീണ്ടും കുറച്ച് പഞ്ഞി എടുത്തിട്ട് ഒരു ബോൾ രൂപത്തിൽ ആക്കിയെടുക്കണം. അത് നമുക്ക് അതിൻ്റെ കിളീൻ്റെ തലഭാഗം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും ഒരു ബോൾ രൂപത്തിലാക്കിയിട്ട് അത് കട്ട് ചെയ്തെടുക്കാം. അത് നെല്ലിക്ക വലുപ്പത്തിലൊക്കെ ആക്കിയിട്ട് എടുക്കണം. അതിനുശേഷം നമുക്ക് ഗമ്മ് വെച്ചിട്ട് അതിൻ്റെ ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചെടുക്കാം. അപ്പോൾ കിളീൻ്റെ തല റെഡിയായി. ഇനി നമുക്ക് അതിനൊരു വാലാണ് വേണ്ടത്. അപ്പോൾ വാലിന് വേണ്ടിയിട്ട് ഞാനിതുപോലെ വീതിയിൽ പഞ്ഞി എടുത്തതിന് ശേഷം കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി 2 ചിറകുകളാണ് ആവശ്യം. ചിറകുകൾക്ക് വേണ്ടിയിട്ട് ഒരു ചിറകിൻ്റെ ആകൃതിയിൽ ഈ പഞ്ഞി തന്നെ അങ്ങനെ വെട്ടിയെടുക്കുന്നുണ്ട്. ഇതുപോലെ 2 എണ്ണം ചെയ്തെടുക്കണം. ഏകദേശം വലിപ്പമൊന്ന് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. അതുപോലെ അതേ വലുപ്പത്തിൽ ഒരെണ്ണം കൂടെ ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഈ ചിറകിനൊരു കളർ കൊടുക്കാം. ഞാനൊരു പിങ്ക് കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 ചിറകിലും കളറ് ചെയ്തെടുക്കണം. അതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കണം. ഡ്രൈ ആയതിനു ശേഷം നമുക്ക് 2 ഭാഗത്തും ചിറകുകൾ ഒട്ടിച്ച് വെച്ച് കൊടുക്കാം. കിളിക്ക് കൊക്ക് ആണ് വേണ്ടത്. അപ്പോൾ കൊക്കിന് വേണ്ടിയിട്ട് ഞാനൊരു കാർഡ്ബോർഡ് കഷ്ണം ചെറുതായി മടക്കി എടുത്തിട്ട് അതിനൊരു പിങ്ക് കളർ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഒരു കൂർത്ത ആകൃതിയിലാക്കിയിട്ട് ഒന്ന് മടക്കിയെടുത്താൽ മതി. അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കണ്ണുകളാണ്. കണ്ണിന് വേണ്ടിയിട്ട് ഞാൻ ബ്ലാക്ക് കളർ എടുത്തിട്ട് ബ്രഷിൻ്റെ അറ്റം വെച്ച് ചെറുതായിട്ട് ഇങ്ങനെ ഓരോ കുത്തു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം നമ്മുടെ കിളി റെഡി ആയിട്ടുണ്ട്.
അപ്പം നമ്മൾ 2 കിളികളെയാണ് ഈ ഒരു കൂട്ടിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കോട്ടൺ വെച്ചിട്ടാണ് നമുക്ക് 2 എഗ്ഗ് കൂടി റെഡിയാക്കി എടുക്കാം. അത് സിമ്പിളായിട്ട് വെറുതെ ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി. അപ്പം നമ്മുടെ കിളിക്കൂടിലേക്കുള്ള കിളികളും മുട്ടകളും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൂടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കിളീനെ കൂടിൻ്റെ ഉള്ളിലും ഒരു കിളീനെ കൂടിൻ്റെ മുകളിലുമായിട്ടാണ് വെച്ചിട്ടുള്ളത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്തെടുക്കാം. ഡെക്കറേറ്റ് ചെയ്യുന്നൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെയൊക്കെ ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലെയൊക്കെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കിളിയും കിളിക്കൂടും ഒക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ. താങ്ക് യു. അസ്സലാമു അലൈക്കും.